സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ തന്റെ കാലത്ത് ഏറ്റവും അധികം സന്ദർശിച്ച ഒരു രാജ്യമാണ് മെക്സിക്കോ. മഹത്തായ ആസ്റ്റെക് സംസ്കാരത്തിൽ നിന്ന് കത്തോലിക്ക വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് ആ ദേശവും സംസ്കാരവും സഞ്ചരിച്ചത് പലപ്പോഴും കനൽ വഴികളിലൂടെയും നിർബന്ധിതമായ മതാഭ്യാസങ്ങളിലൂടെയുമായിരുന്നു വാൾത്തല കൊണ്ടുള്ള സുവിശേഷ പ്രചരണം. പണ്ട് സ്പാനിഷ് അധിനിവേശക്കാർ ആ ഭൂമി കയ്യേറി തുടങ്ങിയപ്പോൾ മുതൽ. അന്ന് ഹെർണാൻഡ് കോർട്ടസ് എന്ന സ്പാനിഷ് കയ്യേറ്റക്കാരനെ നോക്കി ആസ്റ്റെക് രാജാവായ മൊക്ടെസൂമ പറഞ്ഞു, ഞാൻ കാത്തിരിക്കുകയായിരുന്നു ഈ കാഴ്ച, മഞ്ഞിലും മേഘത്തിലും പൊതിഞ്ഞു വരുന്നവൻ്റെ ആഗമനം. മൊക്ടെസൂമ ഒരുപക്ഷെ അവൻ്റെ വിശ്വാസത്തിൻ്റെ പ്രതീക്ഷയിൽ കാത്തിരുന്നത് ഏതെങ്കിലും ഒരു ദേവനെയായിരുന്നിരിക്കാം. എന്നാൽ കോർട്ടസ് ഒരു ദേവനായിരുന്നില്ല, ആ സംസ്കാരത്തെ നാശകൂമ്പാരമാക്കിയവനാണ് എന്ന് ചരിത്രത്തിൻ്റെ ദുരന്ത സാക്ഷ്യമുണ്ട്. ഏകദേശം ഇതേ കാലഘട്ടത്തിലാണ് ഹുവാൻ ഡിയേഗോ എന്നൊരു ആസ്റ്റെക് കർഷകന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദർശനമുണ്ടാകുന്നത്. കത്തോലിക്ക പാരമ്പര്യത്തിൽ ഏറ്റവും അധികം പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള ഒരു വിശുദ്ധ ചിത്രം ഈ ഗ്വാദലൂപ്പെ മാതാവിൻ്റേതാണ്. ഇന്ന് വിശുദ്ധ ഹുവാൻ ഡിയേഗോയുടെ തിരുനാൾ. 1531 December 9 അവന് ആദ്യമായി പരിശുദ്ധ കന്യക ദർശനം നൽകുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ 1979 ഈ പുണ്യസങ്കേതം സന്ദർശിച്ചു. പിന്നീട് പാപ്പ പറഞ്ഞു, ആ തീർത്ഥാടക അനുഭവമാണ് മാർപ്പാപ്പ എന്ന നിലയിൽ തൻ്റെ കാഴ്ചപ്പാടുകളെയും നിലപാടുകളെയും ഏറെ സ്വാധീനിച്ചതെന്ന്. ഗ്വാദലൂപ്പെ മാതാവ് മേഘത്തിലും മഞ്ഞിലും ചവിട്ടി നിൽക്കുന്നവളാണ്. കോർട്ടസിൻ്റെ ധാർഷ്ട്യവും ദുരയുമല്ല അവൾക്ക്, കാരുണ്യത്തിൻ്റെയും പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും മഹാപ്രതിഷ്ഠ പോലെയാണവൾ. ജോൺ പോൾ രണ്ടാമൻ പാപ്പ തന്നെയാണ് 1990 ഹുവാൻ ഡിയേഗോയെ വാഴ്ത്തപ്പെട്ടവനാക്കിയതും 2002 വിശുദ്ധനാക്കിയതും. അമേരിക്കൻ വൻകരയിൽ നിന്നുള്ള ആദ്യത്തെ വിശുദ്ധനാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഒരു സുവിശേഷകൻ, ഇവാഞ്ചലിസ്റ്റ് എന്നാണ് പാപ്പ വിശേഷിപ്പിച്ചത്. ഇന്നലെ ഏഷ്യ 40 പറഞ്ഞതുപോലെ അടിച്ചമർത്തപ്പെട്ട തൻ്റെ ജനതയ്ക്ക് ഡിയേഗോ ആശ്വാസത്തിൻ്റെ ഒരു സുവിശേഷ പ്രഘോഷകനായി മാറി. അദ്ദേഹത്തിൻ്റെ വിശുദ്ധ ചിത്രത്തെ ആധാരമാക്കി ബെനഡിക്ട് 16 പാപ്പ പഠിപ്പിച്ചിട്ടുണ്ട്. അവൻ്റെ മാറിൽ വസ്ത്രത്തിൽ മറിയത്തിൻ്റെ ചിത്രം, അവൻ്റെ കയ്യിൽ വിശുദ്ധ ഗ്രന്ഥം, അതിന് കീഴെ നിങ്ങളെൻ്റെ സാക്ഷികളാകുക എന്ന് ക്രിസ്തുമൊഴിയും. ക്രിസ്തുവിൻ്റെ സമുന്നത സാക്ഷികളാണ് പരിശുദ്ധ മറിയവും സുവിശേഷങ്ങളും. നമ്മുടെ ക്രിസ്തു സാക്ഷ്യങ്ങൾ ഈ ആദിമ സാക്ഷ്യങ്ങളുടെ മാതൃകയിൽ തന്നെ വേണമെന്ന്. ഇന്നലെ വിശുദ്ധ ഔസേപിതാവിൻ്റെ നിയോഗത്തെ നാം ധ്യാനിച്ചപ്പോൾ ഇത് ശ്രദ്ധിച്ചിരുന്നു. ഇന്ന് സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും സന്ദേശം പരിശുദ്ധ മറിയം ഈ ഗോത്ര സമൂഹങ്ങളുടെ ഭാഷയിൽ തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. സാധാരണ മറിയൻ ദർശനങ്ങളിൽ കാണാറുള്ള കഠിന ശാസനങ്ങൾ ഇവിടെയില്ല, സ്നേഹപൂർവകമായ സംഭാഷണങ്ങളാണ് ഗ്വാദലൂപ്പെ മാതാവ് യുവാൻ ഡിയേഗോയുമായി നടത്തുന്നത്. ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ, വിശ്വാസയോഗ്യമായ അവിടുത്തെ സ്നേഹം, അന്തസ്സുയർത്തുന്ന സ്നേഹം, വ്യക്തിപരമായി പരിപാലിക്കുന്ന സ്നേഹം. ഗ്വാദലൂപ്പയുടെ സന്ദേശം സ്നേഹപാഠമാണ്, എഡ്യൂക്കേഷൻ ഇൻ ലവ്. ക്രിസ്തു മാത്രം മതിയായവൻ എന്ന ജീവിതമാനം, ആഡിക്വേറ്റ് ഡയമെൻഷൻ ഓഫ് ലൈഫ്, അതാണ് ഈ സന്ദേശത്തിലൂടെ പഠിപ്പിക്കുന്നത്. ഇത് യുവാൻ ഡിയേഗോ തൻ്റെ സുവിശേഷ പ്രഘോഷണമാക്കി മാറ്റുകയും ചെയ്തു. ഗ്വാദലൂപ്പെ മാതാവ് തന്നെ തന്നെ വെളിപ്പെടുത്തിയത് നിത്യനായ ദൈവത്തിൻ്റെ മാതാവെന്നാണ്. ഗോത്രഭാഷയായ നഹ്വാറ്റിലും അദീശ ഭാഷയായ സ്പാനിഷും കൂട്ടിക്കലർത്തി മറിയം ദൈവത്തെ വിളിച്ചു, ടെയോട്ടൽ ഡിയോസ്. അടിച്ചമർത്തപ്പെട്ടവരുടെയും അടിച്ചമർത്തുന്നവൻ്റെയും മേൽ ദൈവത്തിൻ്റെ കണ്ണും കൈയും എത്തുമെന്ന് ഓർമ്മിപ്പിക്കാൻ, താങ്ങുവാനും പ്രഹരിക്കുവാനും. നിത്യം പരിശുദ്ധയായ മറിയം എന്നാണ് മാതാവ് തന്നെ തന്നെ വിശേഷിപ്പിച്ചത്. ഇന്നലെ നാം കണ്ടതുപോലെ 3 ശേഷം മാത്രം വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കപ്പെട്ട അമലോത്ഭവത്തിൻ്റെ പ്രഖ്യാപനം തന്നെയാണിതെന്ന് കരുതപ്പെടുന്നു. ഇന്ന് ഏഷ്യ 41:13-20 വരെയാണ്. ആ അധ്യായം 41 ശക്തനും കാരുണ്യവാനുമായ ദൈവത്തെ അടയാളപ്പെടുത്തുന്നു. സ്പെയിൻ, മെക്സിക്കോ എന്ന ആധുനിക ചിത്രം പോലെ അന്ന് ബാബിലോണും യൂദായുമാണെന്ന് മാത്രം. ബാബിലോണിൻ്റെ ലോകദർശനം വൃതാവിലാണെന്ന് ദൈവം ഇതാ തെളിയിക്കാൻ പോകുകയാണ്. അവളുടെ പ്രത്യയശാസ്ത്രം, ഐഡിയോളജിക്കൽ പ്രൊപ്പഗാൻഡ ദൈവം തകിടം മറിക്കുന്നു. ഇതാ നിങ്ങളുടെ ദൈവം എന്ന ആ സുവിശേഷ പ്രഘോഷണം, ഏഷ്യ 49, അത് വെറും വാക്കല്ല,
ചരിത്രത്തിലേക്ക് അനുഭവവേദ്യനായി വരുന്ന നാഥന്റെ ശക്തിയും സാന്നിധ്യവും കാരുണ്യവുമാണെന്ന് പഠിപ്പിക്കുകയാണ് ഇവിടെ. ഇന്ന് സങ്കീർത്തനം 145 അക്ഷരാർത്ഥത്തിൽ പറയുന്നത് പോലെ അവനെ പ്രത്യാശയോടെ കാണുകയാണ് കണ്ണുകൾ. 145:1 അവൻ തൻ്റെ കൈ തുറന്ന് അനുഗ്രഹം ചൊരിയുന്നു. ഇന്നലെ നാം കണ്ടിരുന്നു ബലിഷ്ഠമായ ആ ദൈവകരം, അത് അവിടുത്തെ ശക്തി മാത്രമല്ല കാരുണ്യം കൂടിയാണല്ലോ. ഈ സങ്കീർത്തനം ദൈവകാരുണ്യത്തിൻ്റെ സ്മരണോത്സവമാണ്, സെലിബ്രേഷൻ ഓഫ് റിമെംബ്രൻസ്. ഏശയ്യാ 41 ഇപ്രകാരം തന്നെ ദൈവകാരുണ്യത്തിൻ്റെയും ശക്തിയുടെയും സ്മരണയെ ഇന്നിൻ്റെ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രതിസന്ധികളുടെ നടുവിൽ ഇസ്രായേലിന് ദൈവവുമായുള്ള ആത്മീയ ബന്ധത്തെയാണ് അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അതിൻ്റെ മറുപാതി എന്നോണം ദൈവത്തിന് ഇസ്രായേലിനോടുള്ള ഇടയ സ്നേഹവും പാസ്റ്ററൽ കെയർ. ദൈവത്തെ വിശ്വസിക്കാൻ കൊള്ളാമോ എന്നൊരു ചിന്ത നെഞ്ചുപിടർക്കുമ്പോൾ യൂദായോട് ദൈവം പറയുന്നു, ഞാനാണ് ചരിത്രത്തിൻ്റെ ഗതി നിർണയിക്കുന്നവൻ, ദ ഹൂ ഓഫ് ദ ഹിസ്റ്ററി. ഏശയ്യാ ഗ്രന്ഥത്തിൽ ധാരാളമായി കാണുന്ന സാൽവേഷൻ ഓറക്കിൾ, രക്ഷാകരമായ വിളംബരം ഈ പാഠഭാഗത്തും കടന്നു വരുന്നുണ്ട്. ഏശയ്യാ 41:10 ഭയപ്പെടേണ്ട. 17 മുതലും ആ ആശ്വാസം ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഇതേ ആശ്വാസം ക്രിസ്തുവിൻ്റെ ജനന സമയത്തും ലൂക്ക 2:10 അവൻ്റെ ഉയർപ്പിലും മത്തായി 28:5 നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന് നമ്മെ വീണ്ടെടുക്കാൻ മനസ്സും ശക്തിയുമുണ്ട്. സൃഷ്ടിയെ വീണ്ടെടുക്കുകയാണ് അവൻ, സാമ്രാജ്യങ്ങളുടെ തേർവാഴ്ചയെ തകർത്തെറിഞ്ഞുകൊണ്ട് തന്നെ. ഇന്നലെ നാം കണ്ടതുപോലെ ദൈവം ശക്തനാണ്, പുത്തുവിത്ത്, അവന് ഔചിത്യവുമുണ്ട്, ദെക്കുവിത്ത്. ഇന്ന് സുവിശേഷത്തിൽ നാഥൻ സ്നാപക യോഹന്നാനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. മത്തായി 11:11-15 അതിന് തൊട്ടു മുന്നേ 7-14 സ്നാപകൻ ഒരു യഥാർത്ഥ പ്രവാചകനാണെന്ന് നാഥൻ വ്യക്തമാക്കി. എന്നിട്ട് ഇതാ പറയുന്നു, അവൻ പ്രവാചകൻ മാത്രമല്ല ഏറ്റവും ശ്രേഷ്ഠനായ മർത്യനുമാണെന്ന്. എങ്കിലും ദൈവരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ പോലും അവനേക്കാൾ വലിയവനാണ് എന്നും. സുവിശേഷമെന്നത് പുതിയ നിയമം, പുതിയ ശക്തിയാകുന്നു. പ്രവാചകർ അതിന് വെളിയിലല്ല, അവർ അതിൻ്റെ ഭാഗങ്ങളാണ്. പക്ഷേ അവരുടെ കാലത്ത് സുവിശേഷം അതിൻ്റെ സർവശക്തിയിലും വിശ്വരൂപത്തിലും പ്രകടമായിരുന്നില്ല. ഇന്നിതാ സുവിശേഷം അത്രമേൽ ശക്തമായി അവതരിക്കപ്പെടുന്നു. ഈ ദൈവരാജ്യ അനുഭവത്തിൽ ഏറ്റവും ചെറിയവൻ പോലും അത്രമേൽ ശക്തി പ്രാപിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് സ്നാപകൻ്റെ സാന്നിധ്യം ഒരു വാതിൽപ്പടി അനുഭവമാകുന്നത്, എ ലിമിനൽ എക്സ്പീരിയൻസ്. ഇതുവരെ കണ്ടതൊന്നുമല്ല ആ വാതിൽപ്പടി കടന്നാൽ. സ്നാപകനെ കാണുമ്പോൾ കണ്ടുള്ളവന് കാണാൻ കഴിയണമെന്നും കണ്ട് മനസ്സിലാക്കണമെന്നും കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കണമെന്നും നാഥൻ താക്കീത് ചെയ്യുന്നത് അതുകൊണ്ടാണ്. സത്യത്തോടുള്ള ഈ തുറവി നമ്മുടെ ആത്മീയമായ വ്യർത്ഥതകളെ പിടിച്ചുലയ്ക്കാൻ പര്യാപ്തവുമാണ്. സൂക്ഷിച്ചു നിന്നില്ലെങ്കിൽ നിന്ന മണ്ണ് കാണില്ല.